ഹായ്, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കുട്ടികളെ. എന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ, നമ്മളുടെ കഴിഞ്ഞ ക്ലാസ് നിങ്ങളൊക്കെ കേട്ടില്ലേ? അതിൽ തന്ന വർക്കൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവൂല്ലേ? എന്നിട്ട് നിങ്ങളെ ടീച്ചർക്ക് വിട്ടുകൊടുത്തില്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ എന്തെല്ലാമാണ് നമ്മൾ പഠിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ലാലുവിനെ പറ്റിയിട്ടും ലാലുവിൻ്റെ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് ലാലുവിൻ്റെ വിശേഷങ്ങളൊക്കെ പഠിച്ചില്ലേ? ലാലുവിൻ്റെ ഒരു കൂട്ടുകാരന് പറ്റിയ അമളി, ഇതൊക്കെ നമ്മൾ കണ്ടു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, എന്ത്, ലാലുവിന് ഇനി കാട്ടിൽ കുറേ സ്നേഹിതന്മാരുണ്ട് എന്ന്. കാട്ടിൽ കുറേ സ്നേഹിതന്മാരുണ്ട്, അവരെ പറ്റിയിട്ട് നമുക്ക് പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ലാലു നമ്മളുടെ ആ സ്നേഹിതന്മാരെ പറ്റി പറയാനുള്ളത് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. അതിനു മുൻപേ ഒരു നാലു വരി പാട്ട് ടീച്ചർ പാടിത്തരാം, അതൊന്ന് നിങ്ങൾ കേൾക്കുക. പാടത്ത് പുഞ്ചപ്പാടത്ത് പാറുന്ന പച്ചത്തത്തേ, പാടത്ത് പുഞ്ചപ്പാടത്ത് പാറുന്ന പച്ചത്തത്തേ, പാടാം വരാമോ നീ എൻ്റെ കൂടെ, പാടാം വരാമോ നീ എൻ്റെ കൂടെ, പോകല്ലേ പോകല്ലേ മാനത്തങ്ങേറല്ലേ, പോകല്ലേ പോകല്ലേ മാനത്തങ്ങേറല്ലേ. പാടത്ത് പുഞ്ചപ്പാടത്ത് പാറുന്ന പച്ചത്തത്തേ. ഈ പാട്ടേ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് നല്ലപോലെ ചൊല്ലി പഠിച്ചാൽ മതി കേട്ടോ. കാണാതെ ഒന്നും പഠിക്കണമെന്നില്ല, ടീച്ചർ വെറുതെ ഒന്ന് പാടിത്തന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ലാലുവിൻ്റെ കാട്ടിലെ കൂട്ടുകാരാരൊക്കെയാണെന്ന് നോക്കാം. പാഠപുസ്തകത്തിൽ കാണാം, അതിലുള്ള കുറച്ച് കൂട്ടുകാരെ നമുക്കിവിടെ പരിചയപ്പെടുത്താം. അതിൽ ആരെല്ലാം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആരൊക്കെ ഉണ്ട് ചിത്രത്തിൽ? പാമ്പുണ്ട്, തവളയുണ്ട്, ആനയുണ്ട്, ജിറാഫുണ്ട്, സിംഹമുണ്ട്, മുയലുണ്ട്, എലി, അണ്ണാൻ, മീന്. അങ്ങനെ കുറച്ച് കൂട്ടുകാരെ പറ്റി മാത്രം നമുക്കിപ്പോൾ പറയാം. ലാലുവിന് ഇതുകൂടാതെ വേറെയും കുറേ കൂട്ടുകാർ കാട്ടിലുണ്ട്, അവരെയൊക്കെ പറ്റിയിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം കേട്ടോ. ലാലുവിൻ്റെ കുറച്ച് കൂട്ടുകാരെ പറ്റിയിട്ട് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ലാലു അങ്ങനെ അവരുമായി ആ കാട്ടിൽ അന്ന് അവിടെ നിന്നു. പിറ്റേ ദിവസം ലാലു വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങുകയാണ്, കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് നടക്കാനിറങ്ങി. അപ്പോൾ ലാലു എന്താ വിചാരിച്ചെന്നറിയോ? നാട്ടിൽ പോയിട്ട് വേണം നാട്ടിലെ കൂട്ടുകാരുമായി പാർക്കിലൊക്കെ ഒന്ന് കളിക്കണം എന്ന് കരുതി ലാലു നാട്ടിലേക്ക് ഇറങ്ങി. അങ്ങനെ ലാലു ഇറങ്ങിയിട്ട് നടന്ന് പോവുകയാണ്. നടന്ന് നടന്ന് നഗരത്തിലെത്തി. നഗരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയോ? നഗരം എന്ന് പറഞ്ഞാൽ നല്ല ആളുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ആളുകളും വാഹനങ്ങളും കടകളും വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് എന്ത്, നഗരം. നഗരം, നഗരത്തിൽ കൂടെ ധാരാളം വാഹനങ്ങളൊക്കെ പോകും. ഇത് നോക്കൂ, ഈ ചിത്രം നോക്കൂ. ഈ ചിത്രത്തിൽ നമുക്ക് എന്തെല്ലാമാണ് കാണുന്നത്? നഗരത്തിലെ വാഹനങ്ങളാണിതെല്ലാം. ഏതൊക്കെ എന്തൊക്കെ വാഹനങ്ങളാണ് പോകുന്നത്? കാറുണ്ട്, ബസ്സുണ്ട്, ബസ്സുണ്ട്, ലോറി, പിന്നെയോ വാൻ, ജീപ്പ്, സ്കൂട്ടർ, സൈക്കിൾ, അങ്ങനെ പലതും കാണാനുണ്ട് അല്ലേ. പിന്നെന്താ അവിടെ കാണുന്നത്? ഒരു ഐസ്ക്രീമിൻ്റെ കട, പിന്നെ അപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കടകൾ, ഇങ്ങനെ ധാരാളം കെട്ടിടങ്ങളൊക്കെ ആയിട്ട്. അതാണ് നഗരം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ നഗരം കണ്ടിട്ടുണ്ടോ? ഇല്ലാന്ന് വെച്ചെങ്കിൽ ഇനി ഉമ്മമാരൊക്കെ ആയിട്ട് പോണ സമയത്ത് ഒന്ന് എന്താണ് നഗരം എന്നുള്ളത് കാണിച്ചു തരാൻ പറയണം കേട്ടോ. അത് കഴിഞ്ഞ് ലാലു അവിടുന്ന് പോയി. അങ്ങനെ പാർക്കിലെത്താനായി. പാർക്കിലെത്താനായപ്പോൾ ലാലുവിൻ്റെ നാട്ടിലുള്ള കൂട്ടുകാരായ അപ്പു, അമ്മു, രാജു, മീനു എന്നൊക്കെ പറയുന്ന കുറേ കുട്ടികളുണ്ട്. അവർ ലാലുവിനെ കണ്ടപ്പോൾ പാടുന്ന ഒരു പാട്ടാണ് ടീച്ചർ ഇനി അടുത്ത് പാടിത്തരാൻ പോകുന്നത്. അത് നിങ്ങളൊന്ന് കേൾക്കുക. അത് നമുക്ക് കാണാതെ പഠിക്കാനുള്ളതാണ് കേട്ടോ. പാടിത്തരട്ടെ. കുഞ്ഞിക്കണ്ണും കുടവയറും പഞ്ഞിയുടുപ്പും നിറവാലും കുഞ്ഞൻ ലാലു വരുന്നുണ്ട്, കൂടാം പാടാം കഥ പറയാം. കേട്ടോ, ഒന്നുകൂടി പാടിത്തരാം. കുഞ്ഞിക്കണ്ണും കുടവയറും
പഞ്ഞിയുടുപ്പും നിറവാലും കുഞ്ഞൻ ലാലു വരുന്നുണ്ട് കൂടാം പാടാം കഥ പറയാം. ലാലു പാർക്കിലേക്ക് വരുന്നു കണ്ടപ്പോൾ ലാലുവിൻ്റെ കൂട്ടുകാരായ കുട്ടികളില്ലേ, അവർ പാടിയ പാട്ടാണ് ഈ കേട്ടത്. അത് നിങ്ങൾ കാണാതെ പഠിക്കണം കേട്ടാ. പിന്നെ ഇനി എന്നിട്ട് അവർ പാർക്കിലെത്തി, ലാലു അങ്ങനെ നമ്മുടെ പാർക്കിലെത്തി. പാർക്കിൽ എന്തൊക്കെയാണെന്നറിയോ? പാർക്കിൽ വന്നപ്പോൾ എന്തെല്ലാമാണ് കാണുന്നത്? പാർക്കിൽ എന്തെല്ലാം ഉണ്ടാവും നിങ്ങൾക്കറിയോ? അവിടെ എന്തെല്ലാം കളിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാവും അല്ലേ? ഊഞ്ഞാലുണ്ട്, പിന്നെ ഇങ്ങനെ ഒലിയുന്ന സാധനമുണ്ട്, വട്ടത്തിൽ കറങ്ങുന്ന സാധനമുണ്ട്, ഒരു ഭാഗത്ത് കുറേ ആൾക്കാർ ഇന്ന് പാട്ടുപാടാം, കുറേ ആൾക്കാർക്ക് കളിക്കാം, അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും പാർക്കിലുണ്ടാവും. നിങ്ങൾ പാർക്ക് കണ്ടിട്ടുണ്ടോ? പാർക്കിലൊക്കെ പോയിട്ടുണ്ടോ? നിങ്ങളുടെ ഉമ്മമാരുടെ കൂടെയൊക്കെ നിങ്ങൾ പാർക്കിലൊക്കെ പോയിട്ടില്ലേ? അവിടെ പോയിട്ട് നിങ്ങൾ കളിക്കുന്ന സാധനങ്ങളിലൊക്കെ കയറി കളിക്കാറില്ലേ? ഇനി നമുക്ക് സ്കൂൾ തുറന്നാൽ നമ്മളെ സ്കൂളിൽ വന്ന് നമ്മുടെ സ്കൂളിലെ പാർക്കിൽ കളിക്കാം കേട്ടോ. അവിടെ ഊഞ്ഞാലും വട്ടത്തിൽ കറങ്ങണതും ഒലിയണതുമായ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സ്കൂളിൽ വന്നിട്ട് സ്കൂളിൽ നിന്ന് കളിക്കാം കേട്ടോ. ഇനി ലാലു പിന്നീട് എങ്ങണ്ടാ പോയത് എന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരെ ടീച്ചറെ കാത്തിരിക്കണേ, അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ. ഇനി ഒരു വർക്ക് തരാം. എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ലാലുവിൻ്റെ ഒരു പാട്ട് പഠിച്ചില്ലേ, ആ പാട്ടും പിന്നെ നിങ്ങൾക്ക് കുറേ മൃഗങ്ങളുടെ പേര് പറഞ്ഞു കാട്ടിലെ, അതിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന മൃഗങ്ങളുടെ പേരൊക്കെ ഒന്ന് പഠിച്ചിട്ട് ടീച്ചർക്ക് പറഞ്ഞു തരണം കേട്ടോ. ഓക്കേ.